ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളുള്ളത് പഴനിയിലാണ്. നമ്മൾ 2 ദിവസത്തെ ട്രിപ്പിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം പഴനിയിൽ തൊട്ടടുത്തായിട്ട് ആര്യാസ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ജാനിക്കുട്ടനും പൂരിയും കിഴങ്ങുമായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ദേവക്കുട്ടിന് മസാല ദോശയാണ് ഫേവറേറ്റ് ആയിട്ടുള്ളത്, അതുകൊണ്ട് അവൻ അത് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മ ചപ്പാത്തി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂരി നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പൂരിയും പിന്നെ ദോശയുടെ കൂട്ടത്തിൽ ഇവിടെ ഒരു വൈറ്റ് കളർ ചമ്മന്തി കിട്ടും കേട്ടോ. അതും കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ ബൈ, സീ യു.